ഗൈസ് നാളെയും കൂടി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലോക്ക്ഡൌൺ ആണ്, ഫുൾ ലോക്ക്ഡൌൺ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ലാസിന്റെ ഫുഡ് ഞാൻ ഇപ്പൊ മൂന്നാമത്തെ വട്ടാണ് വാങ്ങാൻ പോകുന്നത്. എല്ലാരും പ്രാർത്ഥിക്കും ഗൈസ്, ഇന്നും കൂടി ലാസിന്റെ ഫുഡ് കിട്ടിയിട്ടില്ലെങ്കിൽ മിക്കവാറും ലാസ് എന്നെ പിടിച്ച് ഫ്രൈ ആക്കി കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. നല്ലൊരു നോട്ടം നോക്കണ്ട ഇമ്മ കോളേജാണ് ഞാൻ ഇപ്പൊ വരാം. ഇന്നും കൂടി പോയി നോക്ക് ഗൈസ്. ഓക്കെ, ഇന്നും കൂടി കിട്ടിയിട്ടില്ലെങ്കിൽ ലാസിന്റെ കാര്യം ഏകദേശം തീരുമാനമായി. നമുക്ക് ഇങ്ങോട്ടേ എന്താ ചെയ്യാ എനിക്ക് അറിയില്ല ഗൈസ്. ഫുഡിന്റെ പേരെന്ന് വെച്ചാൽ റോയൽ കേൻ ആട്ടോ, റോയൽ കേൻ കിറ്റ് അങ്ങനെ എന്താണോ പേര്. ഇന്ന് ഫുഡ് കിട്ടാതെ ഞാൻ വീട്ടിലേക്കില്ല ഗൈസ്. എക്കാൻ ബ്രോ, അല്ലെങ്കിൽ കുറച്ച് കോഴി വേണം, കോഴി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ എന്നാലും ഫുഡ് ഇല്ലാണ്ട് നടക്കൂല, അതിന്റെ ഫുഡ് തന്നെ വേണം. ഇത് വണ്ടി സൈഡ് ആക്കിട്ട് ഒരു കാറ്റിന്റെ ഷോപ്പിലേക്ക് ഒന്ന് വിളിച്ചു നോക്കുകയാണ്. വേറെ ഒന്നുമില്ല, അവിടെ വരെ കുറെ പോകാണ്ട് ഇത് കുറച്ച് ദൂരത്താണ്. ഇവിടെ ഉള്ള അടുത്തൊക്കെ നോക്കി എവിടെ ഇല്ല. അപ്പൊ അവിടെ റോയൽ കേൻ ഉണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ? അപ്പൊ വിളിച്ച ഷോപ്പിൽ വേറെ ഏതോ ഒരു ഫുഡ് ഉണ്ട്, അപ്പൊ അത് കൊടുക്കാൻ പറ്റുന്നാണ് പറഞ്ഞത്. നമുക്ക് അതൊന്ന് പോയി നോക്കാം. ഏകദേശം 2000 രൂപേന്റെ എടുത്തിണ്ട്, 1.5 കിലോന്റെ കേസ്. ഏതായാലും അവിടെ ഒന്ന് പോയി നോക്കി വരാം. കേസ് ഞാനിപ്പോ നമ്മളെ ലുലുവിന്റെ അടുത്ത് കൂടെ ആട്ടോ പോണത്. ഇവിടെ എത്തി ഇവിടെ എത്തി ഒരു ഷോപ്പുകളിലൊന്നും അങ്ങനെ സാധനം ഇല്ല. സോ ലുലുവിന്റെ അടുത്ത് നിന്ന് നേരെ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് ഒരു ഷോപ്പ് ഉണ്ട്, അവിടെ നമ്മക്ക് അഡൽട്ടിന്റെ ഫുഡ് ഉണ്ട് പറയണത്, അതെന്നെ വാങ്ങേണ്ടി വരും. നമ്മളെ ലാസ്റ്റിന്റെ ഫുഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ലാസ്റ്റ് പീസ് ഗൈസ്. ഓക്കെ, ലാസ്റ്റ് പാക്കറ്റാണ്. ഞാൻ 2-3 എണ്ണം വാങ്ങാൻ വിചാരിച്ചിരുന്നു, ഇടക്കിടക്ക് പോകേണ്ടത് നോക്കുമ്പോ ഇത് ലാസ്റ്റ് ആണ്. പക്ഷെ ലോക്ക്ഡൌൺ ആണെങ്കിലും ഇവിടെ ഷോപ്പ് തുറക്കുന്നുണ്ട്, നാളെയും മറ്റന്നാളൊക്കെ തുറക്കും എന്നാണ് പറഞ്ഞത്. എന്താ അറിയില്ല, അങ്ങനെ ആണെങ്കിൽ ഇനി കുറച്ച് ദിവസം എത്തുമ്പോ ഈ ഒരു സാധനത്തിന്റെ സ്റ്റോക്ക് അവിടെ ഇല്ല. അത് എത്തുകയാണെങ്കിൽ കുറച്ച് വാങ്ങിക്കണം. ഇന്ന് ലാസ്റ്റ് ഇപ്പൊ ഹാപ്പി ബർത്ത്ഡേ. കാരണം വെച്ചാല് ഇതാണ് ഇഷ്ടപ്പെട്ട ഫുഡാണ്, നമ്മളിപ്പം കൊടുക്കുന്ന അഡൽട്ടിന്റെ ആണ്. ഇത്തിരി ചെറുതിന് എന്നാൽ 500-600 രൂപ ഗൈസ്, ഏകദേശം 300-400 ഗ്രാമിന്. ഇത് 1.5, ഇത് 2 കിലോന്റെ, ഏകദേശം 1200 രൂപ ഉള്ളു. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി നേരെ പോവാം. പെട്ടെന്ന് കാണുമ്പോ ഇത് പട്ടിക്കുട്ടിയാന്ന് തോന്നുന്നു ഗൈസ്. പട്ടിക്കുട്ടിയാണോ വർത്തന? അല്ല അല്ല, ദേഷ്യം പിടിച്ചിട്ടുള്ള ഒരു പൂച്ചയാണ്. അതുപോലെ ലാസിനെ വിളിക്കുക വീട്ടിലെത്തിട്ടോ. പിന്നെ നോക്കണം, നമ്മളുടെ ബൂഫർ അവിടെ തന്നെ മാറ്റിട്ടില്ല. ഓപ്പൺ ദി ഡോർ ഡ്യൂഡി, ഓപ്പൺ ദി ഡോർ. ലാസ് വരൂ, കമോൺ. ഫുഡ് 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 കിട്ടിയോ? ഫുഡ് കിട്ടി, ഫുഡ് കിട്ടി. എവിടെ ലാസി? കമോൺ, ഫുഡ് താക്കണ. ഫുഡ് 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 ഒരു ഫുഡ് വേണ, ഫുഡ്. എവിടൊക്കെ പോയി അറിയാം? നമുക്ക് ബലാൽ എത്ര നേരം ഞാൻ തിരഞ്ഞറിയോ, 1 മണിക്കൂർ എനിക്ക് വേണ്ടി ചെലവഴിച്ച്. യൂട്യൂബ് ചാനൽ ഒരു അടിപൊളി ടീസർ വന്നിട്ട് പബ്ജി ഉടനെ തിരിച്ചു വരുന്ന തോന്നുന്നു. നമ്മൊന്ന് പ്ലേ ചെയ്ത് നോക്ക, ഇത് പൊളിക്കൂ. എന്താ മോള വിഷയോ, ഇന്ത്യ കൊടുത്തിട്ടുണ്ടല്ലേ പബ്ജി മൊബൈൽ. ഇന്ത്യ കമ്മിങ് സൂൺ. ഈ ലോക്ക്ഡൌൺ സമയത്ത് വരാൻ പറ്റിയ ഗെയിമാണ് ഗൈസ്. ഓക്കെ, പബ്ജി വന്നാ പൊളിക്കും, വേറെ വേറെ ലെവലാണ്. കാരണം എല്ലാരും പോറടിച്ച് വീട്ടിലിരിക്കുകയാണ്, പുറത്തേ ഇറങ്ങാതെ. സോ പബ്ജി വന്ന് നമുക്ക് അവിടെയുള്ളൊക്കെ ചാറ്റ് ചെയ്തുകൊണ്ട് കളിക്കല്ല. ഞാനിപ്പം അന്ന് ബാൻ ചെയ്ത അന്ന് കളി നിർത്തിയതാണ്, പിന്നെ ഇതുവരെ ഞാൻ പബ്ജി കളിച്ചിട്ടില്ല. ഓക്കെ, അന്ന് നിർത്തിയാണ്. കൊറിയൻ വേർഷൻ ഒക്കെ ഡൗൺലോഡ് ചെയ്തു, പക്ഷെ ഒന്ന് കളിക്കാനൊരു മൂഡില്ല ഗൈസ്. ഇന്ത്യക്കാരായിട്ടൊരു പബ്ജി വരണ ഗൈസ്, പുള്ളിക്കോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. എങ്ങനെയായിരിക്കും വരിക? ഏകദേശം 10 ദിവസം കൊണ്ട് വരുന്നതാണ്. ഇതിന് മുമ്പും കുറേ ന്യൂസ് ഉണ്ടായിരുന്നു, വരും വരും, ഒരു കൺഫേം ആണ് വന്ന് വന്ന് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു തേങ്ങ സംഭവിച്ചില്ല. ഇതെന്തോ വരാനുള്ള ഒരു ചാൻസ് നാം കാണുന്നുണ്ടല്ലോ. കോമഡി എന്താ വെച്ചാൽ, ഞാൻ വലിയ കാര്യത്തിൽ ഐപാഡ് വാങ്ങിയിരുന്നു, പബ്ജി കളിക്കാനുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വാങ്ങി. പബ്ജി എന്താ പറയുക, നല്ല രീതിയിൽ കളിക്കുക, കുറച്ചൊക്കെ സ്ട്രീം ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിച്ചു വാങ്ങി. പക്ഷെ അത് വാങ്ങി ഒരാഴ്ചയുള്ളത് തന്നെ പബ്ജി ബാൻ ചെയ്തു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ബാൻ ചെയ്തിട്ടാണോ വാങ്ങി, അതിന് മുമ്പാണോ വാങ്ങി അറിയില്ല. പക്ഷെ ഞാൻ ഇന്നേവരെ പബ്ജി അതിൽ കളിച്ചില്ല, അതാണ് എനിക്ക് ഓർമ്മ. ആ ഒരു സംഭവം ട്രൈ ചെയ്യുമ്പോഴുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായില്ല. സോ പബ്ജി ഇന്ത്യ എന്നാൽ നമുക്കത് എന്താ സെറ്റാക്കുക. പിന്നെ നിങ്ങൾ അഭിപ്രായം ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, വരുമോ ഇല്ലേ, അതോ ഇതും ചീറ്റി പോ ഗൈസ് പറയൂ. ഗൈസ് നമ്മൾ ലാസിനെ കുളിപ്പിക്കാൻ പോവാണ്. ഓക്കെ, ലാസി ഭയങ്കര ചൂടിലാണ് ഗൈസ്. അല്ല അങ്ങനെയാണ്, ഇത്ര മാന്തി കുളിപ്പിച്ച് എനിക്ക് എന്റെ പൊന്നു, അത് ഇത് താഴെ എന്താ പ്രത്യേകത ഉണ്ട്? നീ പഠിക്കണ്ടാക്കേ, കഴുത്ത ചവിട്ടി വെച്ചാക്കിണ്ടാവും എടുക്കട്ടെ മെല്ലെ മെല്ലെ അതിന്റെ കഴുത്തിന്റെ അവിടെ പിടിച്ച മേലെ തലക്കാണ് ചോര വരാതെ നോക്കി ചോരക്കടിയാകും. Yeah.
അങ്ങനെ വരൂലക്കത് ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്യരുത്. മുറിഞ്ഞു തോന്നിയോളാ ഡോക്ടറെ വിളിക്ക്, ടീറ്റി അടിക്കണം. എത്ര വിട്ടതും അങ്ങോട്ടും ടീറ്റി അടിച്ചോണ്ടിരിക്കാറിയാണ്. ഫുൾ സിരുന്നൊരു ചേഞ്ചിന് വേണ്ടി ഞാൻ കുളിപ്പിയ കാരണം ഞാൻ രണ്ടാമത്തെ വട്ടം എടുത്തപ്പോ എന്റെ മൂക്കിനുള്ള കൈ ടിങ്ങലാക്കി ഇവിടെ ബ്ലീഡിങ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോട്ടെ കഴുത്ത് എന്തൊരു പ്രത്യേകത കളി പൂച്ചക്ക്, എന്താ സംഭവം അറിയില്ല. കുഞ്ഞോളെ അയ്യല്ലേ സാധാരണ കുളിപ്പിക്കല്, ഇങ്ങനെ കുളിപ്പിച്ചോ, ഇങ്ങനെ കുളിപ്പിച്ചോ. എനിക്ക് നടക്കൂല കേസ്, പേടിയാണ്. ഓള് വെള്ളം പാർന്ന സോപ്പ് കിട്ടിയതിന് ശേഷം ഞാൻ തൊട കയ്യിലൂക്കെ. ഇങ്ങനല്ലേ പിടിക്കണ്ടേ, കൊണ്ടോ കൊണ്ടോ. എന്റെ മോളെ ഞാൻ ഇന്നെ ഞാൻ കാണുമ്പോ ഓടുന്നു. തോന്നുന്നു എന്തൊരു സീനാണ്, നല്ല വൃത്തിയിലാക്കി വൃത്തിയിലാക്കി. എനിക്ക് പേടിയാണ്, ഞാൻ ഇങ്ങനെ തോന്നാൻ വരും കേട്ടോ. ഞാൻ ഇങ്ങനെ കുളിപ്പിക്കാൻ വരുന്നത് മോളെ സീന് പേടിച്ചില്ലാണ്ടായി പോയി. എന്റെ കഴുത്തിന്റെ അവിടെ ഒരു കളി കളിച്ചു ചേച്ചിന്റെ. എന്റെ കൈ നോക്കിയോ, ഇതിങ്ങനെ ആണ്ട് വിഷയല്ലോ. ഇണ്ടൂല ലാസ്റ്റ് കട്ടിസ്, കട്ടിസ് എന്ന് പറഞ്ഞാ കട്ടിസ്. കാരണം ഞാൻ എന്നെ ഒന്ന് കുളിപ്പിക്കാൻ നോക്കിയപ്പോ ഫുൾ ജാട അല്ലേ. ഞാൻ തൊടൂല, ഞാൻ തൊടൂല, എനിക്ക് പേടിയാണ്. അതിന് മതിയായി പോയി മോളെ. എന്താ തലയും കൈയൊക്കെ മാന്തി ഇല്ലാണ്ടാക്കി കഴിഞ്ഞത്. ജന്തു ഇങ്ങനാണ് പൂച്ച കുളിപ്പിക്കലേ. നിങ്ങളെ പൂച്ചനെ കുളിപ്പിക്കാറിയാത്ത അല്ല, നഞ്ഞ് കഴിഞ്ഞല്ലേ. ഇനി വിഷയമല്ല, ഇനിയത് അങ്ങനെ ഓടൂല. ഇനി വിഷയം നമ്മൾ അടുത്ത് വെക്കാൻ, അടുത്ത് വെക്കുമ്പോൾ അതിന്റെ കൈ നമ്മൾ മേത്ത് തട്ടൂലേ. പ്ലാൻ സീൻ ഒരു വികൃതി കുട്ടൻ തന്നെ ആയിപ്പോയല്ലേ. അപ്പൊ ഇത് ഞാൻ എല്ലാം പേടിച്ചിട്ടോ. ഞാനെല്ലാം പേടിച്ചു, എനിക്കൊന്നും എന്റെ ഉള്ളിൽ നിന്ന് അക്കൗണ്ടല്ലോ, ബാത്റൂമിന്റെ ഉള്ളിൽ നിന്ന് അക്കൗണ്ടല്ലോ. അപ്പൊ അതുകൂടെ ആയിട്ട് അതല്ല, ഞാന് കുളിപ്പിക്കും. ഞാൻ ഇങ്ങനെ എടുക്കാണല്ലോ, കുളിപ്പിക്കാനാണെന്ന് മനസ്സിലാവില്ലല്ലോ. അതിന് മനസ്സിലായി, ബാത്റൂം കണ്ടാൽ ഇത് കണ്ടാല് പക്ഷേ പടങ്ങി നിക്കണോക്കിയാ ലാസേ. ഈ കുസൃതിക്കാരൻ ലാസേ. തൊട്ടോക്കട്ടെ, ചെറുതായി പോയി മെലിഞ്ഞായി. ഇപ്പൊ കുളിപ്പിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത് ഇതാക്കണം, ഉണക്കലാണല്ലേ. അതിന് തന്നരോ മൊത്തണക്കണത്. ആദ്യമായിട്ട് ഒരു പൂച്ചനെ കുളിപ്പിക്കാൻ ട്രൈ ചെയ്താണ് കേസ്. ഒന്നാര് പണിയായി പോയി, ഒരു യുദ്ധം ഇവിടെ നടന്ന്. ഞാൻ എന്നിട്ട് വേർത്ത് ഒലിക്കാണത്, വെള്ളം നല്ല വേർപ്പല്ലാണ്. എന്റെ മോളെ ലാസിന്റെ പട മാന്തി ഡ്യൂഡിന്റെ പട കഴുത്ത് ഇങ്ങനെ മുറിഞ്ഞാണ്. ഫുൾ ആക്സിഡന്റ് കേസ്. ഓക്കെ, അതിന്റെ ഗ്ലാസിന്റെ കൈമ തന്നപ്പോ ഇവട്ടാണ്ട് കടിച്ച് പിടിച്ച് നന്നായി. എടുക്കാൻ കഴിയില്ല, എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും കഴിയില്ല. സിറ്റ് മിസ് ആ കേസ് മൊത്തം സെറ്റായി.
മുഖക്കേടെ ഫുള്ള് രോമാണ്. ഇനി നമുക്ക് നാളെ കാണാം ഗൈസ്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ലാസ്റ്റിനെ കുളിപ്പിക്കാൻ. ഫസ്റ്റത്തെ അറ്റംപ്റ്റ് പക്ക ചീറ്റിപ്പോയി. ഇനി നമുക്ക് പിന്നെ റോസ് എപ്പോഴെങ്കിലും ഞാൻ ട്രെയിൻ ചെയ്ത് കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് ഞാൻ കുളിപ്പിക്കാൻ കാണിച്ചിരിക്കും. ഓക്കെ, നാളെ കാണാം. വീട്ടിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹാപ്പി എന്തേലും ഹാപ്പി ലോക്ക്ഡൗൺ ഡേയ്സ്. ബൈ.